ഇന്നലെ നമ്മൾ ഉപയോഗിച്ചിരുന്ന വളരെ സാധാരണമായ പ്രയോഗങ്ങൾ നമുക്കിന്ന് വിനിയോഗിക്കാൻ പറ്റില്ല. ഞാൻ രണ്ടാം ഘട്ടം ദേശാഭിമാനി വന്നപ്പോൾ ചീഫ് എഡിറ്ററായി പ്രവർത്തിച്ച ഘട്ടത്തിൽ അന്ന് ചർച്ച ചെയ്ത പ്രശ്നം, ഇതൊരു കറുത്ത ദിനമാണ്, മറ്റേ എന്തെങ്കിലും ദുരന്തം സംഭവിച്ചാൽ അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതെങ്ങനെ ഇത് മാറ്റും, ബ്ലാക്ക് ഡേ എന്നാണ് ഇംഗ്ലീഷിലും വരുന്നത്. പക്ഷെ അന്നത്തെ കറുപ്പ് എന്ന അതിൻ്റെ ഒരു ചിന്തയല്ല ആധുനിക ലോകത്തിൽ ആ പ്രയോഗം സൃഷ്ടിക്കുന്നത്. അതൊരു വിവേചനത്തിൻ്റെ ഒരു, പക്ഷെ ഇപ്പോൾ കരിങ്കൊടി അത് ഇതൊക്കെ വരുന്നതാണ്, കരിദിനം ഇതെല്ലാം അങ്ങനെ തന്നെയാണ് വരും. അപ്പോൾ നമ്മുടെ പാട്ട് ചില കരിദിനം ഇപ്പോഴും ആചരിക്കുന്നുണ്ടല്ലോ. ചിലപ്പോൾ മാധ്യമങ്ങൾ മുമ്പേ സഞ്ചരിക്കേണ്ടി വരും. ഇന്നലെ ഒരു കരിദിനം അല്ലെങ്കിൽ ബ്ലാക്ക് ഡേ ഒരു എന്ന് വെച്ചാൽ രാഷ്ട്രീയമായത് മാത്രമല്ല പറയുന്നത്, വലിയൊരു പ്രകൃതിക്ഷോഭം ഉണ്ടായി, ദുരന്തങ്ങളുണ്ടായി, അപ്പോഴും ചിലപ്പോൾ വാക്ക് മാത്രമല്ല വർണ്ണവും മാറും, നമ്മുടെ ലേഔട്ടിൽ മാറ്റം വരും, ഒരു കറുത്ത ബോർഡർ വരും, അല്ലെങ്കിൽ ദുഃഖസൂചകമായി ദൃശ്യങ്ങൾ ആ രൂപത്തിൽ വർണ്ണങ്ങൾ ഉപേക്ഷിക്കും, ഒരു കറുത്ത പശ്ചാത്തലത്തിലേക്ക് ദൃശ്യങ്ങൾ മാറും. വാക്കിന് മാത്രമല്ല വർണ്ണത്തിന് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം ഉള്ളടക്കമുണ്ട്, ചിത്രങ്ങൾക്കുമുണ്ട്. അപ്പോൾ വാക്ക് ഉപയോഗിക്കുന്നത് പോലെ തന്നെയാണ് ചിത്രങ്ങളും ഉപയോഗിക്കുന്നത്, പത്രങ്ങളുടെ ലേഔട്ടുകൾ അല്ലെങ്കിൽ ദൃശ്യങ്ങളുടെ വിന്യാസം, ഇതിലെല്ലാം തന്നെ ഇത് വരുന്നുണ്ടെന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. അതുപോലെ ലിംഗനീതിയുടെ ഭാഗമായി അപ്പോൾ ഇന്നലെ ഉപയോഗിച്ച അതേ പ്രയോഗങ്ങൾ ഇന്ന് നമുക്ക് ഒരു സാധാരണ പ്രയോഗിക്കുന്നത് അന്ന് നിലനിന്നിരുന്നൊരു ബോധത്തിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അന്ന് ഈ വിവേചനത്തിൻ്റെ ബോധമാണ് സമൂഹത്തിൽ ആധിപത്യമായ ഒരു ബോധം. ആ ബോധത്തിൻ്റെ പ്രതിഫലനങ്ങളാണ് അന്നത്തെ വാക്കിലും വാചകങ്ങളിലും വരുന്നത്. ഇന്നത് മാറാണ്. ഇന്ന് ആ ഒരു ലിംഗനീതിയിലേക്ക്, സാമൂഹ്യ നീതിയിലേക്ക്, ഇത്തരം കാര്യങ്ങൾ, പാരിസ്ഥിതികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ അതേപോലെ തന്നെ എല്ലായിടത്തും ചൂഷണം എന്നുള്ളത് നെഗറ്റീവായിട്ട് ഉപയോഗിക്കുക, തൊഴിലാളി ചൂഷണം, മറ്റ് ചൂഷണം പോസിറ്റീവായി ഉപയോഗിക്കുന്ന ഒരു ഒരു ഒറ്റ വാക്കുമായി ചേർന്ന് നിൽക്കുമ്പോഴാണ്. പ്രകൃതി ചൂഷണം അത് പോസിറ്റീവാണ്, പ്രകൃതി ചൂഷണം ചെയ്തിട്ടാണ് പോകുന്നത്. ഇതേവരെയുള്ള നോക്കിക്കഴിഞ്ഞാൽ ആ വാക്ക് രണ്ടും കൂടി നിൽക്കുമ്പോൾ പോസിറ്റീവായിട്ടാണ്, ബാക്കി എവിടെ ഈ വാക്ക് ചേർന്നാലേ നെഗറ്റീവായിട്ടാണ് അർത്ഥം ഉത്പാദിപ്പിക്കുക. പക്ഷെ ഇപ്പോൾ മാറി. ഇപ്പോൾ ഒരു പാരിസ്ഥിതിക അവബോധം സമൂഹത്തിൽ ശക്തിപ്പെടുന്നതോടുകൂടി ഈ ചൂഷണം ചേർന്ന് നിൽക്കുന്നു എന്നതിനകത്ത് മാറ്റം വന്നു. അപ്പോൾ കാലവുമായി ചേർന്ന് നിൽക്കുന്ന വാക്കുകൾ, അർത്ഥപരിണിതി സംഭവിക്കുന്ന പദങ്ങൾ, വാക്കുകൾ, അപ്പം അതിൻ്റെ തിരഞ്ഞെടുപ്പും പ്രധാനപ്പെട്ടതാണ്. പിന്നെ സാധാരണ ഞങ്ങളൊക്കെ മാധ്യമ പ്രഭാഷണം പറയും, ഒരു അക്ഷരത്തിൻ്റെ വളവ് മാറുകയും കുറയുകയും ചെയ്താൽ രാഷ്ട്രീയം തലകീഴയും മറിയും. ഇപ്പോൾ ഒരു മാധ്യമം ഇന്നിപ്പോൾ ഗ്യാസിന് വില കൂടിയെന്ന് എഴുതുള്ളൂ, അപ്പം ഭരണം മാറിയ ഗ്യാസിന് വില കൂട്ടിയെന്ന് എഴുതാം. പ്രക്രിയ ഒന്നാണ്, വില മാറി, പ്രയോഗം മാധ്യമത്തിൽ രണ്ടാ വരുന്നത്. ഇപ്പോൾ മനോരമ കൂടി എന്ന് വായിക്കുകയാണെങ്കിൽ ദേശാമണി കൂട്ടി എന്ന് എഴുതി, അല്ലെങ്കിൽ ദേശാമണി കൂടി എന്ന് എഴുതുന്നവർത്ത് മനോരമ കൂട്ടി എന്ന് എഴുതി, മാറി അങ്ങോട്ടും ഇങ്ങോട്ടും വരാം. കൂടി എന്ന് വായിക്കുമ്പോൾ ഒരു സ്വാഭാവിക പ്രക്രിയയാണ്, നമ്മൾ അടുത്ത പേജിലേക്ക് ഇഷ്ടമുള്ള ചരമ പേജിലേക്കോ മറ്റ് സ്പോർട്സ് പേജിലേക്കോ അറിയാതെ മറിക്കും. കൂട്ടിയെന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഞെട്ടും, ആരാ കൂട്ടിയത്? അതിന് ന്യൂസ് ഓവർ ചർച്ച വേണ്ട, അല്ലെങ്കിൽ ഏതെങ്കിലും മുന്നണിയുടെ പ്രസ്താവന വേണ്ട, വിശദീകരണ ലേഖനം വേണ്ട. ആ വാക്ക് തന്നെ ഒരു രാഷ്ട്രീയം ഉൽപ്പാദിപ്പിക്കും, ഒരു പ്രതികരണം സ്വാഭാവികമായിട്ട് വരും. കൂട്ടി, ആരാ കൂട്ടിയത്? ആ പദത്തിനകത്തൊരു പ്രതി ഒളിഞ്ഞിരിപ്പുണ്ട്. കൂടി, അതിപ്പോൾ ചൂട് കൂടുന്ന പോലെ, മഞ്ഞുരുകുന്നത് പോലെ, പൂ വിരിയുന്നത് പോലെ ഒരു സ്വാഭാവിക പ്രക്രിയയാണ് കൂടി എന്ന വാക്ക് ഉൽപ്പാദിപ്പിക്കുന്നത്. കൂട്ടി എന്ന വാക്കാവുമ്പോൾ പെട്ടെന്ന് കൂടി ഒരു സമരസപ്പെടുത്തുന്ന വാക്കാണ്, കൂട്ടി സമരോത്സുഖമാക്കുന്ന വാക്കാണ്. ഒരു അക്ഷരത്തിൻ്റെ വളവ് കൂടുമ്പോൾ രാഷ്ട്രീയം തലകീഴായി മറിയും. അപ്പോൾ വാക്കുകൾ സ്വാഭാവികമായി വന്ന് ചേരുന്നതല്ല, നമുക്ക് സംസാരിക്കും വാക്കുകൾ ഇങ്ങനെ വന്ന് ചേരുന്ന പോലെയല്ല, മാധ്യമങ്ങളിൽ തിരഞ്ഞെടുക്കുന്നതാണ്, ബോധപൂർവം തിരഞ്ഞെടുക്കുന്നതാണ്. ഞങ്ങളും ബോധപൂർവം തന്നെയാണ് തിരഞ്ഞെടുക്കാൻ ശ്രമിക്കാറ്. ആ വാക്കിൽ, കുത്തിൽ, കോമയിൽ ഒരു ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം വായനക്കാരിലേക്ക് എത്തിക്കാൻ പറ്റുമോ? നിഷ്പക്ഷമാണെന്ന് അവകാശപ്പെടുന്നവർക്കും ഒരു പക്ഷം ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. അത് ഒരു പത്രം നിഷ്പക്ഷമാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ ഏറ്റവും വിജയകരമായ പ്രൊഫഷണലിസം എന്നാണ് അതിൻ്റെ അർത്ഥം.
ഇത് രാഷ്ട്രീയമാണ് എന്ന് പറയാതെ തങ്ങളുടെ രാഷ്ട്രീയം നിഷ്പക്ഷമാണെന്ന രൂപത്തിൽ അവതരിപ്പിക്കുന്ന വാക്കുകൾ, പ്രയോഗങ്ങൾ, ദൃശ്യങ്ങൾ ഒക്കെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രൊഫഷണലായിട്ട് ആ പത്രം പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് അതിൽ നിന്ന് അർത്ഥമാക്കേണ്ടത്. അപ്പം എന്തായാലും ഈ ഇന്നത്തെ കാലത്തിൻ്റെ സവിശേഷ ഞാൻ നിയമ ഞങ്ങളുടെ ഒരു റിഫ്രഷർ കോഴ്സ് ഉണ്ടായിരുന്നു. അപ്പോഴും പറഞ്ഞു ഞങ്ങളിടയ്ക്ക് ഈ ഒരു ബില്ലിൽ ഒരു മാറ്റം കൊണ്ടു, ഭയങ്കര എതിർപ്പായിരുന്നു. അപ്പോൾ ഞാൻ സ്ത്രീകൾ പോലും സമ്മതിക്കുന്നില്ല. ഞാൻ പറഞ്ഞു നമുക്ക് ഈ ഹീ എല്ലാ നിയമത്തിലും ഹീ ആണ്, നമുക്ക് ഹീ മാറ്റി ഷീ ഓർ ഹീ എന്നാക്കാം. ഇടയ്ക്ക് കേമ്പര ഒരു നിയമം കൊണ്ടു, ഷീ എന്നിട്ടൊരു എക്സ്പ്ലനേഷൻ കൊടുത്തു, ഷീ ഇൻക്ലൂഡ്സ് ഹീ എന്ന് പറഞ്ഞിട്ട് ഒരു നിയമം കൊണ്ടുവന്നു, ഡാറ്റ പ്രൊട്ടക്ഷൻ ആക്ട്. അതിൽ ഷീ മാത്രമേ ഉള്ളൂ, ഹീ ഇല്ല, ഷീ ഇൻക്ലൂഡ്സ് ഹീ. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ആളിൽ ഒട്ടും സമ്മതിക്കില്ല, ഷീ മാത്രം മതി. അപ്പോൾ ഞാൻ എല്ലാവരോട് ചോദിച്ചു നിങ്ങൾ സ്ത്രീകളല്ലേ, നിങ്ങളിങ്ങനെ പൊട്ട അല്ല സാർ, അത് ഇൻറ്റർപ്രിട്ടേഷനൊക്കെ ഭയങ്കര പ്രശ്നം വരും. അവസാനം ഇപ്പോൾ നമ്മൾ ഷീ ഓർ ഹീ എന്നാക്കി ഒടുവിൽ പോകുന്ന നിയമത്തിൽ. അപ്പോൾ ട്രാൻസ്ജെൻഡർ വന്നിട്ടില്ല. അപ്പോൾ പണ്ട് ഇതൊന്നും പ്രശ്നമല്ല, പണ്ട് ഹീ എന്ന് പറഞ്ഞാൽ ഷീ എല്ലാം ഹീ ആണ് എല്ലാം. ഇപ്പോൾ അപ്പോൾ നിയമങ്ങളിൽ ഈ പ്രശ്നമുണ്ട്. ഞങ്ങളത് ഇന്നലെ കഴിഞ്ഞ ഒരു വർഷമായിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാം ആയിരുന്നു, ഇന്നലെ ഈ വർഷത്തെ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ സമാപനമായിരുന്നു. അപ്പോൾ ഈ പ്രശ്നം ചർച്ച ചെയ്തു. പിന്നെ അന്നത്തെ കാലത്തെ നിയമങ്ങൾ മനുഷ്യർ ഒരിക്കലും മനസ്സിലാകാൻ പാടില്ല എന്ന കാഴ്ചപ്പാടിൽ എഴുതപ്പെടുന്ന നിയമങ്ങളാണ്. ഇന്ന് എഴുതേണ്ട നിയമങ്ങൾ ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരനായവനും ആദ്യ വായനയിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന നിയമങ്ങളായിരിക്കണം. അപ്പോൾ ടെർമിനോളജി മാറണം. അന്നത്തെ കാഴ്ചപ്പാടാണ് അത് തന്നെ മാധ്യമങ്ങളിലും വരുന്നത്. അപ്പോൾ പരമാവധി ലളിതമായി എഴുതുക. ഇപ്പോൾ ഇ എം എസിൻ്റെ ഗുണം, ഒരിക്കലും ഇ എം എസിനെ ഏതോ ലേഖനം വായിച്ചിട്ട് എഴുതിയില്ല, ശക്തമായിട്ടാണ് എഴുതിയെങ്കിലും ഇവരെഴുതിയത് എന്താണെന്ന് ഇവർക്ക് തന്നെ മനസ്സിലാകുന്നുണ്ടോ എന്നാണ് എനിക്ക് സംശയം എന്ന് ഇ എം എസ് എഴുതുകയുണ്ടായി. അപ്പോൾ അത് പിന്നെ ഓരോ വായനാ സമൂഹത്തിലേക്ക് വരുന്ന പോലെ ആയിരിക്കും. ഇപ്പോൾ ഭാഷാഭൂഷിയുടെ ഭാഷയായിരിക്കില്ല പത്രത്തിൻ്റെ ഭാഷ, പത്രത്തിൻ്റെ ഭാഷയായിരിക്കില്ല വനിതയുടെ ഭാഷ, വനിതയുടെ ഭാഷയാകണമെന്നില്ല ഇപ്പോൾ ഐ ടി മേഖലയിൽ പുതിയ ആളുകൾക്ക് വരുന്ന ഭാഷ. ഒരേ മാധ്യമ സ്ഥാപനത്തിൻ്റെ തന്നെ പല പ്രസിദ്ധീകരണങ്ങൾക്ക് അത് ഏത് സമൂഹത്തെയാണോ അഡ്രസ്സ് ചെയ്യുന്നത് എന്നതിനനുസരിച്ച് മാറ്റം ഉണ്ടാവും. ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകത, ഇപ്പോൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ ഒത്തിരി ടോണിറങ്ങുന്നില്ലേ, ഇയാളിങ്ങനെ പ്രസംഗിച്ചത്. നമ്മളിപ്പോൾ ഒരു ക്ലാസ് എടുക്കുകയാണ്, ഒരു ഫിലോസഫി എടുക്കുകയാണെങ്കിൽ ആ സമൂഹത്തോടെ പറയാം, പക്ഷേ ഇപ്പം അത് പറ്റില്ല. അപ്പോൾ വേറെ കേൾക്കുന്ന ആൾക്കൊന്ന് ഇയാൾക്ക് എന്ത് പറ്റി എന്ന് തോന്നും. മറ്റൊരു ഭയങ്കര സന്തോഷത്തിലിരിക്കുകയായിരിക്കും, ഈ കേട്ട നേരിട്ട് കേട്ട ആളുകൾ ആ വിഷയം മാത്രമാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അവർ വലിയ സന്തോഷത്തിലായിരിക്കും. പക്ഷേ ഇത് വേറെ തരത്തിൽ അടർത്തിയെടുത്ത് അവതരിപ്പിക്കുമ്പോൾ തോന്നും, ഓ ഇതെന്ത് പറ്റി, ഇദ്ദേഹത്തിന് എന്ത് കുഴപ്പമുണ്ടോ എന്ന് തോന്നിപ്പോകും. അപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം ഞങ്ങളെ സംബന്ധിക്കുന്ന പ്രശ്നമാണത്. പക്ഷേ ദൃശ്യമാധ്യമങ്ങൾക്കും വരും, അച്ചടി മാധ്യമങ്ങൾക്ക് ഇപ്പോൾ ഇഷ്ടമുള്ളവർക്ക് വായിച്ചാൽ മതി. പക്ഷേ ദൃശ്യമാധ്യമം എല്ലാവരുടെയും കാണും. പ്രാസംഗികരുടെ ഇപ്പോഴത്തെ പരിമിതിയും പ്രധാനമായിട്ട് ഇതാണ്. ഇപ്പോൾ പ്രാസംഗികർ ആ സദസ്സിന് വേണ്ടിയാണ് സാധാരണ സംസാരിക്കുക. അപ്പോൾ കയ്യടി കിട്ടും. ഒരു പ്രതിഷേധ യോഗത്തിൽ ആഞ്ഞ കയ്യടി കിട്ടും, നല്ല കരഘോഷം കിട്ടുന്നൊന്ന് തീൻമേശയിൽ ഇരുന്ന് കാണുമ്പോൾ, ഓ ഇങ്ങനെയൊക്കെ പറയാമോ എന്ന് ആ ഒറ്റത് തന്നെ രണ്ട് നിഗമനങ്ങളിലേക്ക് എത്തും. അതാണ് ഇന്നത്തെ എല്ലാ ലോകത്തോടാണല്ലോ പ്രസംഗിക്കുന്നത്, ഇന്ന് പഴയ പോലെയല്ല, മറ്റ് സദസ്സിനോടെ പ്രസംഗിക്കുന്നത്, ഇപ്പോൾ ലോകത്തോടെ പ്രസംഗിക്കുന്നത്. കേൾക്കുന്നവർ ഏത് സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്ത വിലയിരുത്തലുകളിലേക്ക് എത്തും. അപ്പോൾ അതിലിപ്പോൾ വരുന്നൊരു പ്രശ്നം, ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രയോഗിക്കുന്ന ഭാഷകൾ ഇങ്ങോട്ട് കയറാൻ തുടങ്ങിയിട്ടുണ്ട്, അച്ചടി ദൃശ്യമാധ്യമങ്ങളിലേക്ക്. അതായത് സാധാരണ പ്രയോഗങ്ങളാണ്, അത് തലക്കെട്ടുകളിലേക്ക് വരുന്നുണ്ട്. ഏതെങ്കിലും ഒന്നിൻ്റെ നില പൊതുവെ തലക്കെട്ടുകളിലേക്ക് വരുന്നുണ്ട്. തേച്ചൊട്ടിച്ചു ഇങ്ങനെയുള്ള കുറേ പ്രയോഗങ്ങളുണ്ട് വൈറലായി വരുന്നത്. ഇത് ദൃശ്യമാധ്യമങ്ങളിൽ വരുന്നുണ്ട്, അച്ചടി മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് ഇങ്ങോട്ടുള്ള കയറ്റം, അത് ചിലത് വായനക്കാരനൊക്കെ ആകർഷിക്കുമെങ്കിലും പൊതുവേ ഭാഷയ്ക്കും സംസ്കാരത്തിനും ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ ഗുണപരമാണോ എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.